ഹായ് ഗൈസ്, ഞാനിന്ന് ഇവിടെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ലെക്സസ് എന്നൊരു കമ്പനിയുടെ എക്സ്ട്രാ ബാസ് എന്നൊരു ഹെഡ്ഫോണാണ്. ഇത് നിങ്ങൾക്ക് സാധാരണയായി കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഏകദേശം 990 രൂപയെങ്കിലും വരും. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയപ്പോൾ ആദ്യം ഇതുപോലൊരു ബോക്സാണ് ആദ്യം കാണാൻ കഴിഞ്ഞത്. ആദ്യം നമുക്കൊരു കവറിൽ ഈ ഹെഡ്ഫോൺ കാണാം. നല്ലൊരു ഡിസൈനോട് കൂടിയ ഹെഡ്ഫോണാണ് നമുക്ക് ലഭിക്കുന്നത്. ഞാനിതിൽ നിങ്ങൾക്ക് കളർ വേരിയൻറ്റ് റെഡ്, ബ്ലാക്ക്, ബ്ലൂ എന്നീ തരത്തിലുള്ള കളർ വേരിയൻ്റാണ് ഉള്ളത്. ഞാനിതിൽ ബ്ലൂ വേരിയൻ്റാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏകദേശം ഇനി ഫ്ലിപ്കാർട്ടിൽ 460 രൂപ അങ്ങനെ ഉണ്ട്. എനിക്കിന്ന് കിട്ടിയേ ഉള്ളൂ. ആവശ്യമുള്ളവർ ഈ ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് അത് വാങ്ങാവുന്നതാണ്. ഈ ഹെഡ്ഫോൺ എന്ന് പറയുന്നത് എക്സ്ട്രാ ബാസുള്ള പ്രീമിയം ലുക്കോട് കൂടിയ ഒരു നല്ല ഹെഡ്ഫോണാണ്. നിങ്ങൾക്ക് തീർച്ചയായും വാങ്ങാം. വിശ്വസിച്ച് 100% വിശ്വാസത്തോടു കൂടി വാങ്ങാം എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഇനിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഗുഡ് ബൈ.